ഞങ്ങളുടെ ക്ലയൻസിന് ആണെന്നുണ്ടെങ്കിലും ഞങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരു ബില്ല് പോലും ഇല്ലാതെ ഇതുപോലെ ഡെലിഗേഷൻ. പ്ലീസ് മാഡം. അയ്യോ സാറേ, ഞാൻ വെറുതെ പറയണല്ല, ഇവിടുന്ന് തന്നെ മേടിച്ചാണ്. ഞങ്ങള് എന്റെ കുഞ്ഞിന് സുഖമില്ലാതിരുന്ന് ഞാൻ ഈ ബില്ല് നോക്കാൻ പോയതുകൊണ്ടാണ് സാറെ കിട്ടാത്തത്. ഇവിടുത്തെ കമ്പ്യൂട്ടറിൽ ഒന്നും നോക്കി അറിയാൻ പറ്റൂലേ സാറേ. ദേ ഒരു മിനിറ്റ്, ദേ ഇതിന്റെ ബാക്കിലുണ്ടല്ലോ സാറേ. ഇവിടുത്തെ എംപ്ലോയി അല്ലേ ഇതിന്റെ ബാക്കിലുള്ളത്? മാഡം, വളരെ വലിയൊരു കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണിത്. ഞങ്ങളുടെ ഹോൾ മാർക്കിംഗ് ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഡെഫിനറ്റ്ലി ഞങ്ങൾ നിയമ നടപടി എടുത്തിരിക്കും. നമസ്കാരം, ഇരിക്കൂ. പറയൂ. സാറേ, എന്റെ പേര് രാധാമണി. ഞാനും ഹസ്ബൻഡും കൂടെ ഒരു 4 മാസം മുമ്പ് ഇവിടെ വന്നെടുത്ത മാലയത്. ഓക്കെ. 3.5 പവന്റെ. ഇപ്പൊ പണയം വെക്കാൻ വേണ്ടി ചെന്നപ്പോ കോപ്പറേറ്റീവ് ബാങ്കിൽ അവരാ പറഞ്ഞത് ഇതിൽ 1.5 പവന്റെ സ്വർണ്ണുള്ളൂ, ബാക്കി മെഴുകാന്ന്. ഇതിന്റെ ബില്ലുണ്ടോ? ഇല്ല സാറേ, ബില്ല് കാണണില്ല. പിന്നെ എങ്ങനെയാണ് മാഡം ഇത് ഇവിടെ നിന്ന് വാങ്ങിയതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടും. ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്. ഇവിടെ ജോലി ചെയ്ത അനീഷ് ഇല്ലേ? അനീഷ് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പൊ അവനുള്ളതിനെ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സാധനം വാങ്ങിയത്. ഇവിടെ വരുമ്പോ സാറിനെ കണക്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മിനിറ്റ് സാറേ. അനീഷ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് സാറിന്റെ കൊടുക്കാം. സാറേ, ഹലോ. സാറേ, അനീഷാണ്. അവരന്ന് എന്റെ കെയർ ഓഫിലായിരുന്നു. മാല അവിടെ പറഞ്ഞു. സാറേ, അനീഷാണ്. ആ മാലയുടെ കേസിലെ സാറേ വളരെ ചീറ്റായിട്ടുള്ള ഇഷ്യൂ. ഹലോ, മാഡം, 75 വർഷത്തെ പാരമ്പര്യമുണ്ട് ഞങ്ങളുടെ HRR ജ്വല്ലറിക്ക്. പിന്നെ ഞങ്ങളുടെ ക്ലയൻസിനാണെന്നുണ്ടെങ്കിലും ഞങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരു ബില്ല് പോലും ഇല്ലാതെ ഇതുപോലെ ഡെലിഗേഷൻ. പ്ലീസ് മാഡം. അയ്യോ സാറേ, ഞാൻ വെറുതെ പറയണല്ല, ഇവിടുന്ന് തന്നെ മേടിച്ചാണ്. ഞങ്ങള് എന്റെ കുഞ്ഞിന് സുഖമില്ലാതിരുന്ന് ഞാൻ ഈ ബില്ല് നോക്കാൻ പോയതുകൊണ്ടാണ് സാറേ കിട്ടാത്തത്. ഇവിടുത്തെ കമ്പ്യൂട്ടറിൽ ഒന്നും നോക്കി അറിയാൻ പറ്റൂലേ സാറേ. ദേ ഒരു മിനിറ്റ്, ദേ ഇതിന്റെ ബാക്കിലുണ്ടല്ലോ സാറേ. ഇവിടുത്തെ എംപ്ലോയി അല്ലേ ഇതിന്റെ ബാക്കിലുള്ളത്? മാഡം, വളരെ വലിയൊരു കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണിത്. ഞങ്ങളുടെ ഹോൾ മാർക്കിംഗ് ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഡെഫിനറ്റ്ലി ഞങ്ങൾ നിയമ നടപടി എടുത്തിരിക്കും. മനസ്സിലായോ? ഉണത്തല്ലേ, മാലയുടെ കാര്യം എപ്പോഴാണ് 37 അറിഞ്ഞത്? എന്റെ പൊന്നോ, എന്ത് കരച്ചിലായിരുന്നു! ഡോക്ടറും നേഴ്സുമാരും എല്ലാം ഓടിക്കൂടി തുടങ്ങിയാ. ഇപ്പൊ ഒന്നും വഴങ്ങിയതേ ഉള്ളു. ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാം. ദേ നോക്ക് ടീച്ചറെ, ഇത് കണ്ട. നമ്മളിനി എന്ത് ചെയ്യും മോളെ? എനിക്കറിയാൻ പാടില്ല അമ്മേ. വിവരം എന്ന് പറയാനായിട്ട് അനീഷിനെ വിളിച്ചിട്ടാണെങ്കിൽ എന്റെ ഫോണും കിട്ടണില്ല. വീട്ടിലെന്തിയെന്ന് വെച്ചാൽ ശ്രീയേട്ടാണ് എന്റെ തോലത്ത് നിന്നുകൊണ്ടിരിക്കണേ. വെറുതെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് എന്താ മോളെ കാര്യം? നീ ഒരു കാര്യം ചെയ്, രാത്രി വീട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് ഒന്നും കൂടി നോക്ക്. കിട്ടാണ്ടിരിക്കൂല, കിട്ടും. നോക്കുമണി, യുവമാരെന്ന് വെറുതെ വിടരുത്. കേസ് കൊടുത്ത് കോടതി കയറ്റണം. എന്ത് ചെയ്യാനാണോ?